AnjuNNivi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ലാലേട്ടൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മോഹൻലാൽ ഒരുപാട് കുക്കിംഗ് ക്രേസുള്ള ഒരാളാണ്. ഒരുപാട് വീഡിയോസ് അദ്ദേഹം പോസ്റ്റ് ചെയ്യാറുണ്ട് തന്നെ ഇൻസ്റ്റയിലൊക്കെ. ഒരു 5 മാസം മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ മോഹൻലാൽ ഫാൻസിനെയും ഞാൻ ഞങ്ങളുടെ വ്ളോഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചിക്കൻ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോയത്. അപ്പം നമ്മുടെ മോഹൻലാലിൻ്റെ ചിക്കൻ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ ചിക്കൻ റെസിപ്പിക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, ചുട്ട തേങ്ങ. അപ്പോൾ ഞാൻ ഇവയൊക്കെ ജസ്റ്റ് ഒന്ന് അമ്മിയിൽ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, അതായിരിക്കും ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അമ്മിക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, വല്ലാതെ പേസ്റ്റായി പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഈ ഒരു വെളിച്ചെണ്ണ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇവയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഞാനൊരു 25 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 10 അല്ലി വെളുത്തുള്ളി, 5 പച്ചമുളക്, ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലിൽ കുറച്ച് കുക്കിംഗ് വ്ളോഗ്സും ട്രാവലിംഗ് വ്ളോഗ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മസാലയൊക്കെ ചേർക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് വറ്റൽമുളക് പൊടിച്ചത് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ജസ്റ്റ് ഒന്ന് ചതച്ചത്. അതുപോലെ പിന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചതച്ച കുരുമുളക് പൊടി ഒരു 1/4 ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇത്രയും മസാലകൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഒരു മസാലയും ഇതിൽ ഉപയോഗിക്കുന്നില്ല. പിന്നെ ചേർക്കുന്നത് ഞാനൊരു 1/2 മുറി തേങ്ങ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ ജസ്റ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അമ്മിയിൽ വെച്ചിട്ട് ചതച്ചെടുത്തതാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ചതച്ചിട്ടാണ് ചേർക്കുന്നത്. അതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ലാലേട്ടൻ്റെ ചിക്കൻ റെസിപ്പിയാണ്, അടിപൊളി റെസിപ്പിയാണ്. ഒരുപാട് ഇഷ്ടമായി ഞങ്ങൾക്കിത് ട്രൈ ചെയ്തപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് ഷെയർ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 500 ഗ്രാം ചിക്കനാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എല്ലില്ലാത്ത ചിക്കനാണ്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കൊരു സ്റ്റാർട്ടറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷ് ആയതുകൊണ്ടാണ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ ആ 500 ചിക്കന് വേണ്ടിയിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ആട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഇതിൽ ചേർക്കുന്നില്ല. ആ ചിക്കൻ എന്നുള്ള വെള്ളമൊക്കെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ലാലേട്ടൻ്റെ ചിക്കൻ റെസിപ്പി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു തവണ ട്രൈ ചെയ്താൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്ന ഒരു കിടിലൻ ചിക്കൻ റെസിപ്പി തന്നെയാണിത്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഈ ഒരു ചിക്കൻ റെസിപ്പി കുക്ക് ചെയ്യാൻ എനിക്കൊരു മൊത്തം 20 മിനിറ്റ് ആയി കേട്ടോ. അപ്പം നമ്മുടെ ലാലേട്ടൻ്റെ ചിക്കൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. താങ്ക് യു.